Today, the message is that we are children of God and we display what God has done through our faith. Faith is the most important factor in the Bible. നമ്മളെ ദൈവത്തിന്റെ കാര്യങ്ങളെ നമ്മുടെ വിശ്വാസത്താൽ നമ്മൾ പ്രതിബിംബിക്കുക, നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തി കാണിക്കുകയാണ്. വിശ്വാസം എന്നത് തിരുവചനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. By faith we reach heaven also. വിശ്വാസത്താലാണ് നമ്മൾ സ്വർഗത്തിലും എത്തുക. Faith takes what God has given through grace. കൃപയാൽ നമുക്ക് നൽകപ്പെട്ട കാര്യങ്ങളെ നമ്മളിലേക്ക് നമ്മൾ സ്വീകരിക്കുന്നത് വിശ്വാസത്താലാണ്. So faith is the key that pleases God, meaning you trust God, you put faith in God and start doing something which God blesses and gives you strength to make it big. ദൈവത്തെ സന്തോഷിപ്പിക്കുന്നതാണ് വിശ്വാസം. ആ വിശ്വാസം നിങ്ങൾ ചുവട് വെക്കുമ്പോൾ ദൈവികമായ കാര്യങ്ങൾ നടപ്പിൽ വരുത്തുക. And so today I want to stir up that faith that is already in you when you receive Jesus Christ. നിങ്ങളിൽ ഓരോരുത്തരും യേശുവിനെ സ്വീകരിച്ചപ്പോൾ നിങ്ങളിൽ വന്നിട്ടുള്ള ആ വിശ്വാസം അവിടെ നിങ്ങളിൽ ഉണ്ട്. അതിനെ ഉണർത്തിയെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. Because it is faith that changes everything in this world. കാരണം വിശ്വാസമാണ്. Faith is something that you overcome the world. You take grace out of whatever has been given. So your success, your prosperity, your life is dependent on faith. വിശ്വാസമാണ് ലോകത്തിൽ നിങ്ങളെ സകലത്തിലും ഉയർത്തുന്നത്. നിങ്ങളുടെ വിജയം, നിങ്ങളുടെ സമൃദ്ധി, നിങ്ങളുടെ ചുവട് വെക്കുന്ന ഏതിലും അഭിവൃദ്ധിയിലേക്ക് നിങ്ങളെ നടത്തുന്നതിന് വിശ്വാസമാണ് ആവശ്യമായത്. And today, a new creation has a different kind of faith. It is not sensual faith. This is supernatural faith, the faith of God inside of him. ഒരു ദൈവ കർത്താവായ യേശു ക്രിസ്തു വിശ്വസിച്ച ഒരു പുതിയ സൃഷ്ടിയുടെ വിശ്വാസത്തിന് വ്യത്യാസമുണ്ട്. അത് കേവലം നമ്മുടെ സെൻസുകളിൽ, നമ്മുടെ ഇന്ദ്രിയത്തിൽ നിന്നുണ്ടാകുന്ന ഒരു വിശ്വാസമല്ല, മറിച്ച് പ്രകൃതിക്ക് അതീതമായ, അഞ്ചിന്ദ്രിയങ്ങൾക്ക് അതീതമായ ആറാമത്തെ ഒരു ഇന്ദ്രിയമായി നമുക്ക് ലഭിക്കുന്ന സൂപ്പർ നാച്ചുറൽ വിശ്വാസമാണ് വീണ്ടും ജനിച്ച വ്യക്തിയുടെ അകത്തുള്ളത്. You might not have money, but if you have faith, you can change the world. ഒരു പക്ഷെ നിങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലായിരിക്കും, പക്ഷെ ഈ പ്രകൃത്യാതീത വിശ്വാസം, നിങ്ങൾ ക്രിസ്തു നിക്ഷേപിച്ച വിശ്വാസം കൊണ്ട് നിങ്ങൾക്ക് ലോകത്തെ മാറ്റിമറിക്കാൻ പറ്റും. And that is why we are not moving by the faith that the world is speaking. We are talking of a supernatural faith that is already inside of us. It needs to be stirred up, it needs to be operated, then you will be a champion before others. Agayal nammude agathu karthavu nikshepichirikkunna vishwasam adine unarthi adine prayogathil kondirumbolana ee nammalorudathoru champion marayi ningale oro karyathilum valiya karyangal cheyunnavarayi. Then we many people are unaware. They don't recognize that they too have faith. Pale aalkarkkum avarude agathum vishwasam irippundennu avarkku arilla. Many people have faith in others, but they don't have faith in themselves. Palarkkum mattullavarude vishwasathe vishwasa. Yesterday avarude agathu sonda vishwasathe avar parigonikkunnilla. Yesterday night a lady called me. She was having cancer. Innale raathri ക്യാൻസർ ബാധിച്ച ഒരു സഹോദരി എന്നെ ഫോണിൽ വിളിച്ചു. And she said, I have called many people to pray for me and now I'm asking you also to pray for. എന്നോട് പറഞ്ഞു, ഞാൻ പലരെയും പ്രാർത്ഥനയ്ക്കായിട്ട് വിളിച്ചു, ഇപ്പോൾ ദൈവ തങ്കുപ്രതനെ വിളിക്കുകയാണ്. I said, do you think that many people praying will heal you? ഞാൻ ചോദിച്ചു, പലര് പ്രാർത്ഥിച്ചാൽ സൗഖ്യമാകുന്ന സഹോദരിക്ക് വിശ്വാസമുണ്ടോ? No, all of them when they pray, they will, it will has more power. I said this is the biggest lie of the devil. Then a sahodari enodu paranju, illa palaru koodi prarthikkumbol adine shakti koodugeyana. Njan paranju illa adu pishajinte nonayanu. Because the faith in you can change the world. It is a wrong theory.
or a wrong teaching that many people pray and I will get healing. No, your faith can change the situation. വാസ്തവത്തിൽ വചനം പറയുന്നത് നിങ്ങളുടെ അകത്തെ കടുകുമണിയോടുള്ള നിങ്ങളുടെ വിശ്വാസത്തെ ആകെ ഏതിനെയും മാറ്റിമറിക്കും മലയെ മാറ്റിമറിക്കും പലരുടെ വിശ്വാസം ഒന്നിച്ചു കൂടുമ്പോൾ നിങ്ങളും പറയുന്നു. That is why many have a misunderstanding that if you call a prayer tower with 1,000 intercessors, bigger power will come. No, unless you have faith, nothing will happen. അതുകൊണ്ടാണ് ചില ആൾക്കാർ ഒരു ആയിരക്കണക്കിന് പ്രാർത്ഥന ആളുകൾ ഒന്നിച്ചിരിക്കുന്ന ഒരു പ്രയർത്തവരെ വിളിക്കാമെങ്കിൽ അത്രയും പേര് കൂടി അങ്ങോട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഈ സംഭവം അതിശക്തമായിട്ട് ഉയരത്തിലേക്ക് ചെല്ലുമെന്ന് എവിടെയോ എവിടുന്ന് ഒരു ധാരണ പെശു മനുഷ്യർക്ക് വന്നുകൂടിയിട്ടുണ്ട്. ഏ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഇവർ ഇത്രയും പേര് ഒന്നിച്ച് പ്രാർത്ഥിച്ചാലും ഒന്നും സംഭവിക്കും. ഞാൻ ഈ സൗരയോട് ചോദിച്ചു, സൗര വിശ്വാസിയാണോ? Yes, I am believer in Heavenly Feast Church. അവർ ഞാൻ ഹെവൻലി ഫീസ്റ്റ് ഒരു വിശ്വാസി. I said never. Allah. You are not a member of Heavenly Feast because the language I can understand. ഞാൻ പറഞ്ഞു നിങ്ങളെ ഹെവൻലി ഫീസ്റ്റിലെ വിശ്വാസിയല്ല, ഹെവൻലി ഫീസ്റ്റിലെ വിശ്വാസികളുടെ ഭാഷാരീതി എനിക്ക് പിടികിട്ടു. Because Heavenly people do not cry, they speak to the mountain and cast it out. ഹെവൻലി ഫീസ്റ്റിലെ വിശ്വാസികൾ കരയാറില്ല, പ്രതിസന്ധിയുടെ കണ്ടിട്ട് അതിനെ കടലിലേക്ക് പോ എന്ന് ശാസിക്കുന്ന കൂട്ടരാണ്. Oh, she said, how do you know? Onne pulikarthi choichu engane ariyam? I said, because the word which I preach is what word which they hear and they believe what is being preached and use the authority and change the situation. Njan prasangicha vadanam MLB sulla janam etedukkum adu adhigarathinte vaakkalana ore vishwasikku adhigaram undennaanu adu avaru upayogikkum adu enikku ariyam. She said, yes, very true. I was baptized in Heavenly Feast, but I am going to another church because it is nearer to me. I said, that is the biggest challenge which you are having today. You have many teachings except the teaching of faith. And it is the teaching of faith that nourishes you. One day, Sauvari said, yes, sir. I am not going to Heavenly Feast, but I am going to Sauvari. But I am going to say, that is there. നിങ്ങൾ 100 ഉപദേശങ്ങൾ കൊടുങ്ങിയിരിക്കുകയാണ്. വിശ്വാസത്തിന്റെ വചനത്തിലല്ല നിങ്ങൾ പരിപോഷിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. വിശ്വാസത്തിന്റെ വചനത്തിന് മാത്രമേ നിങ്ങളെ ഈ ഘട്ടത്തിൽ മുമ്പോട്ട് നടത്താനൊക്കത്തുള്ളൂ. ഞാൻ ചോദിച്ചു, യേശു ക്രിസ്തു സഹോദരിയുടെ ഉള്ളിലുണ്ടോ? Is he bigger than all things in the world? The one in me is greater. Do you believe it? ഈ ലോകത്തുള്ള ഏത് പ്രയാസത്തെക്കാളും ആ യേശു വലിയതാണോ? നിങ്ങളിലുള്ള യേശു അതിനേക്കാളും വലുതാണോ എന്ന് ഞാൻ ചോദിച്ചു. The word says the one in me is greater and we have already overcome everything. ദൈവവചനം പറയുന്നു, നിങ്ങളിൽ വചനം വസിക്കുന്നു, നിങ്ങൾ സകലത്തെയും അതിജീവിക്കുന്നു എന്നാണ് യോഹന്നാൻ ലേഖനത്തിൽ പറയുന്നത്. 1 John 4:4 that says, beloved, you have overcome them. The one in you is greater. നിങ്ങളിലുള്ളവൻ ഈ ലോകത്തുള്ളവനേക്കാൾ വലിയവൻ, നിങ്ങൾ അവരെ ജയിച്ചുവിരിക്കുന്നു എന്നാണ്. It does not say many people pray and then that will happen. It says the one in you is greater and you have overcome. Do you believe you have overcome that cancer? Do you believe right now that the one in you is greater? Do you believe that through Christ you can do all things? Yana sahodarude choichu devodhanathil inganeyanallo parayunnathu ningalilullavan ee logathile adinekkal valiyavanannalle. അതോ പുറത്തുള്ള പലരും കൂടുമ്പോൾ ഈ വിഷയത്തെ ജയിക്കാമെന്നാണോ? അല്ലല്ലോ, നിങ്ങളിലുള്ളവൻ എന്നല്ലേ അത് സഹോദരി വിശ്വസിക്കുന്നു. സഹോദരിയുടെ അകത്തുള്ള യേശു ഈ ക്യാൻസർ ആയിക്കൊള്ളട്ടെ, അതിന്റെ മേൽ നിങ്ങൾക്ക് ജയം തരാൻ ശക്തനെന്ന് വിശ്വസിക്കുന്നു. ഓ, ഷീ വാസ് ക്രൈയിങ് വെൻ ഷീ കോൾഡ് മീ ഇൻ ബിറ്റ്വീൻ വെൻ ഐ സ്റ്റാർട്ടഡ് ഗെറ്റിംഗ് ഇറ്റ് ഈസ് നോട്ട് ആംഗ്രി ബട്ട് അറൗസിംഗ് ഹർ ടു സ്റ്റർ അപ്പ് ഹർ. സംടൈംസ് വെൻ അനി ഹിയേഴ്സ് മീ ടോക്ക് ടു പീപ്പിൾ ഷീ സേസ് വൈ ആർ യു ഗെറ്റിംഗ് ആംഗ്രി. I said, I'm not getting angry. I am arousing them. I am challenging them to use their faith. Chela samayathu avarodu ingane parayumbol njan avarodu arishappadu kaanu nilappam anishastrakam thonnum pakshe njan arishappadukalla avaril endo irippundu avaru 100 perude poraye odunnathinu pagaram avarilulla yesuvine avarilulla kruvaye avarilulla vishwasathe unarthiyedutha avare kondu thanne jayaligalakkanaanu enikku ishtam. How long will you depend on others when you have the treasure inside of you? Why are you crying and begging to pray for others when you have the name of Jesus?
You have the anointing. You have the Christ. Come on, arise, use it, and every challenges will be gone. നിങ്ങളുടെ അകത്ത് യേശു ഉള്ളിടത്തോളം, നിങ്ങളുടെ അകത്ത് ആ ശക്തി തന്നിരിക്കോളും, നിങ്ങളിൽ അധികാരം തന്നിരിക്കോളും. എത്രത്തോളം നിങ്ങൾ മറ്റുള്ളവരെ ആശ്രയിക്കും, എത്രത്തോളം മറ്റുള്ളവരുടെ പ്രാർത്ഥനയ്ക്ക് ആ ശക്തി എന്ന് നിങ്ങൾ കരുതും. കർത്താവിന്റെ വചനം പറഞ്ഞു, നിങ്ങളിലുള്ളവൻ അത് നിങ്ങൾ കാണാത്തിടത്തോളം നിങ്ങൾ മറ്റുള്ളവരുടെ പുറകെയാണ്. If we say we trust Jesus, we say Jesus Christ is our Lord, but do we really believe he is alive and his word is true? ഞാൻ യേശുവിൽ ആശ്രയിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇത് വെറുതെ വാഗ്ദത്ത് പറയുകയാണോ? ഈ യേശു ജീവനോടെ ഉണ്ടെന്നും അവിടുന്ന് പറഞ്ഞു വിട്ട ഓരോ വാഗ്ദത്തങ്ങളും, നമുക്ക് തന്നിരിക്കുന്ന വാഗ്ദത്തങ്ങൾ അതുപോലെ നടപ്പാകുന്നതാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇറ്റ് ഈസ് വെരി ഈസി. If someone calls to pray and I will say, yes, my dear, I am going to pray. I am going to cry and pray for you. I will say, no, before whom are we crying? Before your challenge? Are we getting more and more crying to change the heart of God? God is already for you. Don't cry before the devil. Command it to go. Get violent in faith. എന്നോട് ആരെങ്കിലും പ്രാർത്ഥനാ വിഷയം പറയുമ്പോൾ, അഹോ ഞാൻ പ്രാർത്ഥിച്ചോളാം, ഞാൻ മുട്ടയെ നിങ്ങൾക്ക് വേണ്ടി കരഞ്ഞോളാം എന്ന് പറയുമ്പോൾ അവർക്കൊരു സമാധാനം പോലെ തോന്നും. എന്തായി ചെയ്യുന്നത്? അത് ദൈവവചനമാണോ? കർത്താവ് തന്നു, നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളെ കാണുമ്പോൾ നിങ്ങൾ വയലന്റ് ആകണം, അതിനെതിരെ നിൽക്കണം. യേശുവിന്റെ നാമത്തിൽ അതിനെ എതിർക്കുവാൻ, തോൽപ്പിക്കുവാൻ, നിങ്ങളുടെ അകത്ത് കൽപ്പിക്കാനുള്ള ആ നിങ്ങളുടെ അകത്തെ അധികാരത്തിന്റെ സിംഹം ഉണർന്നെഴുന്നേൽക്കുകയാണ്. When someone becomes violent in faith, God forces himself and intervenes into that matter. ഒരു വ്യക്തി വിശ്വാസത്തിൽ ഒരു ബലാൽക്കാരിയായി വയലന്റ് ആയി തീരുമ്പോൾ അവിടെയാണ് ദൈവത്തിന്റെ ശക്തി, ദൈവം ആ വിഷയത്തിലേക്ക് ഇറങ്ങി വന്ന് അവനിലൂടെ ക്രിയ ചെയ്യുക. Many times people misunderstand when we say like this. They like to hear, we will cry, we will pray, we will be on our knees. But when are you going to stand up before in your own feet? ഞങ്ങൾ ഈ രീതിയിൽ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ഇഷ്ടമില്ല എന്നിട്ടാണെന്നോ ഒക്കെ ഒരു പക്ഷെ തെറ്റിദ്ധരിച്ചേക്കാം. അല്ലേ അല്ല, ഓരോ വിശ്വാസിയുടെയും അകത്തിരിക്കുന്ന ക്രിസ്തു, യഹൂദ ഗോത്രത്തിലെ സിംഹം, അതൊന്ന് സടകുടഞ്ഞ് എഴുന്നേൽക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ നിലയിൽ പറയുന്നത്. എന്നാൽ പലപ്പോഴും മനുഷ്യർക്ക് അയ്യോ ഞങ്ങൾ പ്രാർത്ഥിച്ചോളാവല്ലോ, മുട്ട നിന്നോളാവല്ലോ, നിങ്ങൾക്ക് വേണ്ടി കരഞ്ഞോളാവെന്ന് കേൾക്കുമ്പോൾ ഒരു ജഡത്തിൽ അവർക്കൊരു ഉണർവ് കിട്ടുകയാണ്. ഒരിക്കലും അവരുടെ അകത്തെ മനുഷ്യൻ ബലപ്പെടുന്നില്ല. This is a spiritual anger which we have. It is an anger, not an angry with the people, but angry with the devil who has made them ignorant. ഞങ്ങളെ വാസ്തവത്തിൽ ഇങ്ങനെയൊക്കെ പറയുന്ന വ്യക്തികളോട് ഈ നിലയിൽ സംസാരിക്കുമ്പോൾ ആ വ്യക്തികളോടല്ല ഞങ്ങൾ വാസ്തവത്തിൽ കോപിക്കുന്നുണ്ട്, അവരോടല്ല കോപം, മറിച്ച് ക്രിസ്തുവിൽ അവരാരാണെന്നുള്ള ബോധ്യം അവരിൽ ഉണ്ടാകാതെ അവരെ തളർത്തിക്കളയുന്ന, അവരെ പരാശ്രയക്കാരാക്കി പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞ് നടന്ന് അവരിലേക്ക് അവർ മനസ്സിലാക്കാതെ പോകുമ്പോൾ അവരിൽ അജ്ഞതയിട്ടിരിക്കുന്ന പിശാചിന്റെ ഇരുട്ടിനെതിരെയാണ്, അവന്റെ പ്രവൃത്തിക്കെതിരെയാണ് ഞങ്ങൾ ക്രുദ്ധരാകുന്നത്. As I was talking to this lady who was crying and talking to me, suddenly her voice changed and boldness started to come. No, I will not die. I won't give in to cancer. I said, this is what I want to hear. ഇന്നലെ ആ സഹോദരിയോട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഈ സഹോദരിയുടെ അവസ്ഥ മാറി. സഹോദരി പറയാണ്, ഇല്ല ഇനി ഞാൻ കരയത്തില്ല, ക്യാൻസറിനെ ഞാൻ അനുവദിച്ചു കൊടുക്കത്തില്ല, അതിനെ ഞാൻ ശാസിക്കുന്നു പറഞ്ഞു. അങ്കു ബ്രദർ, ഇതേ അനുഭവം ഇന്നലെ എനിക്കും ഉണ്ടായി. ഇതേ അനുഭവം ഒരു സഹോദരി എന്നെ വിദേശത്ത് നിന്ന് വിളിച്ചു. കരച്ചില് കാരണം ഫോണിൽ കൂടെ സംസാരിക്കാൻ പറ്റുന്നില്ല. Yes, because of crying, you cannot hear. He could not hear what she is trying to say. ആ വീട്ടിൽ ആ സഹോദരിയുടെ ഭവനത്തിൽ ഭർത്താവ് പ്രശ്നം, മക്കള് പ്രശ്നം, എന്നാൽ ഈ സഹോദരി സ്നാനപ്പെട്ടതാണ്. She is saying that she is a believer, but her husband, children, all are creating problem. ഈ സഹോദരി വിദേശത്താണ്. She is abroad. ഭർത്താവ് പിന്മാറ്റത്തിലായി പോയി. Husband has backslidden. തന്റെ സ്വന്തം വീട്ടിൽ പ്രശ്നം. She has her own problem in her own house. ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, സഹോദരിയെ, സഹോദരി ഒറ്റയാൾ ഉള്ളതുകൊണ്ട് നിങ്ങളുടെ രണ്ട് വീടുകളിലും പിശാചി ഞെട്ടി നിൽക്കുന്നത് എനിക്ക് കാണാം. Because of you, the devil is nervous
and he is trying to distract you from creating problem from the enikku kaanavunna njan parney rendu veetle pishachikal sahodari otte aale pedi chodan nikkunnu. I told her that I can see that the devil in both your husband house and your house is afraid of you and is shivering ready to run away. Njan parney sahodariye aa rendu veedukalde missionary aayittu devu aichirikkunnu. God has sent you as a missionary into both those houses. Ippol thanne sahodari karinjondirikkamengil pishajin avada pidichu nikka. If you continue to cry, the devil in both those houses will be there. Idu paranjondirikkumbol sahodari chiriche tulli chaadi njan cheyidolam brother ennu. Oh, suddenly her tears were gone and she said, no, I am going to stand for Jesus. Innale this is what we want to hear. ഇതാണ് ഞങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. We don't want to attract anyone to us. We are on a duty to encourage you, to tell you are powerful, you have Jesus. We want the 8 billion to say Jesus belongs to me. അതെ, ഞങ്ങൾക്ക് ഒരൊറ്റ വ്യക്തി പോലും ഞങ്ങളിലേക്കോ ഞങ്ങളുടെ കൂട്ടത്തിലേക്കോ ആകർഷിക്കല്ല ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്. മറിച്ച് യേശുവേ എന്ന് വിളിച്ച് ഓരോ വ്യക്തിയും അവര് അതിശക്തരാണ്. അവരിൽ ഇരിക്കുന്ന ക്രിസ്തുവിന്റെ ശക്തി എത്ര വലുതാണെന്ന് അവര് തന്നെ തിരിച്ചറിഞ്ഞ് അവര് ശക്തരായി നിൽക്കുന്നത് കാണുവാൻ, അങ്ങനെ ഈ ലോകത്തിലെ 800 കോടി ജനങ്ങൾക്കും ഈ സാധ്യതയുണ്ട്, അത് ലോകം മുഴുവൻ അറിയണം. അതാണ് ഞങ്ങളുടെ ആഗ്രഹം. But the religion will not allow this. എന്നാൽ മതം ഇത് അനുവദിക്കുകയില്ല. Christianity, the religion will not allow, because the religions standing, the foundation is to call you a sinner, good for nothing, and say we will manage everything for you. ഈ ക്രിസ്തു മതം എന്ന് പറയുന്നുണ്ട്. ക്രിസ്തു ഈ യേശുവിന്റെ പേര് പറഞ്ഞ് പ്രാർത്ഥനയൊക്കെയാണ്, പക്ഷെ അതൊരു മതമാണ്. ആ മതം ഒരിക്കലും ക്രിസ്തുവിൽ നിങ്ങൾ ആരാന്ന് പറഞ്ഞു തരികയില്ല. മറിച്ച് നിങ്ങളുടെ ബലഹീനതയും നിങ്ങളുടെ ഭയവും അതിൽ തന്നെ നിങ്ങൾ കിടന്ന് ഞങ്ങൾ അതിന് പരിഹാരം ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞ് വേറെ ആരും ഇടയ്ക്ക് കയറുക. And people also love this, because someone else is taking responsibility. When will you be responsible for yourself? ജനങ്ങൾക്ക് ഇത് വളരെ ഇഷ്ടമാണ്, കാരണം വേറെ ആരെങ്കിലും ഉത്തരവാദിത്വം എടുത്തോളുമല്ലോ. അങ്ങനെ ഒരു ഭക്തിമാർഗ്ഗക്കാരായി നടക്കാൻ ആൾക്കാർക്ക് ഇഷ്ടമാണ്. Oh, they will fast, they will pray, I will enjoy my life. അവര് ഉപവസിക്കും, അവര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഞാൻ എന്റെ ജീവിതം ഇങ്ങനെ ആസ്വദിച്ചങ്ങ് പോകും. I will give you more money, please continue fasting, I am going to fast eating. ഞാൻ ഉപവാസ പ്രാർത്ഥനയൊക്കെ സപ്പോർട്ട് ചെയ്തോളാം, നിങ്ങൾ ഉപവസിച്ചോണം, ഞാൻ ഇവിടെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ ഇരിക്കട്ടെ, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥന കഴിച്ചോണം, പ്രാർത്ഥന ചൊല്ലിക്കോണം, നിങ്ങൾ നേർച്ചകൾ അർപ്പിച്ചോണം, അങ്ങനെ പറയുന്ന ഒരു മതം ക്രിസ്തു മതത്തിലും നിലനിൽക്കുകയാണ്. It is also relevant in a new creation. ഇത് വാസ്തവത്തിൽ പുതിയ വീണ്ടും ജനം പ്രാപിച്ച വിശ്വാസികളുടെ ഇടയിലേക്ക് ഈ മതം നുഴഞ്ഞു കയറുന്നുണ്ട്. The new creation, the reality is the line of the tribe of Judah is inside of them, but they think they are little cats running here and there. ഈ പുതിയ സൃഷ്ടികൾ എന്ന് പറയുന്നത് ലേഖനങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുന്നത് അവര് യഹൂദ ഗോത്രത്തിലെ സിംഹമായ ക്രിസ്തുവിന്റെ ക്രിസ്തു അകത്ത് വസിക്കുന്നവര്. പക്ഷേ ഇപ്പോൾ അവർക്ക് തന്നെ അവരെ വെറും ബലമില്ലാത്ത ഒരു പൂച്ച പോലെ പോലും തോന്നുന്നില്ല എന്നുള്ളതാണ് പ്രോബ്ലം. It is because the ministers of God, so called, they have made the devil bigger than Jesus. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പിശാചിനെ യേശുവിനേക്കായി വലുതായിട്ട് ചിത്രീകരിച്ച് പ്രസംഗിക്കുന്ന പ്രസംഗകരാണ് അങ്ങനെ ആക്കിയിരിക്കുന്നത്. യേശുവും ചെറുതായിപ്പോയി, യേശുവിൽ വിശ്വസിച്ചവരും ചെറുതായിപ്പോയി, പ്രശ്നങ്ങളും പിശാചും മല പോലെ നിൽക്കുകയാണ്. അതിനൊരു വാക്യമുണ്ട്, എന്റെ അകത്തേക്ക് വന്ന് ഒന്ന് വായിച്ചോട്ടെ. ഗലാത്യ ലേഖനം 4:17 അതിന്റെ 17th വാക്യം. Galatians chapter 4 and verse 17, the word says like this. ചിലരെ കുറിച്ച് പറയാണ്, ചില പ്രസംഗകരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. It is talking about some preachers. അവർ നിങ്ങളെ കുറിച്ച് എരിവ് കാണിക്കുന്നത് ഗുണത്തിനായിട്ടല്ല, നിങ്ങളും അവരെ കുറിച്ച് എരിവ് കാണിക്കേണ്ടതിന് അവർ നിങ്ങളെ പുറത്തിട്ട് അടച്ചു കളവാൻ ഇച്ഛിക്കത്ര ചെയ്യുന്നത്. 4:17. They zealously court you,
but not no not for good. Yes, they want to exclude you that you may be zealous for them. They are trying to make you zealous of them, not zealous for Jesus. അവരെ നിങ്ങളെ യേശുവിലേക്ക് എരിവുള്ളവരാകാതെ ഇവർ ഇടയ്ക്ക് കയറുകയാണ്, ഞങ്ങളെല്ലാം ചെയ്തോളാം, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞ് ഇടയ്ക്ക് കയറി നിങ്ങളെ പുറത്തിട്ട് അടച്ചു കളയുക, ദൈവത്തിന്റെ മടിയിലിരുന്ന് നിങ്ങളെ ദൂരെ കൊണ്ട് മാറ്റി നിർത്തിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചെല്ലാം ശരിയാക്കിക്കോളാം എന്ന് പറഞ്ഞ് ഇവർ ഇടയ്ക്ക് കയറുക. They are the ones who are coming in between and pushing you out of the house and saying that we will make you all everything. When you are the heir of the house, you are the heir of God. And that is why Paul says, my little children from whom I labor in birth again, that Christ will be formed in you. Verse 19. അതുകൊണ്ടാണ് ചുരുക്കി പറഞ്ഞാൽ അവകാശികളായ മക്കളാണ് നിങ്ങൾ, നിങ്ങളാണ് അതിന്റെ എയർ. പക്ഷേ അവകാശിയെ പിടിച്ച് പുറത്തു കൊണ്ടിട്ടിട്ട് ഈ ആൾ അകത്ത് കയറിയിട്ട് ഞാൻ അവകാശം കുറേശ്ശെ നിനക്ക് തരാമെന്നുള്ള നിലയിൽ നിൽക്കുന്ന ഉപദേശങ്ങൾ, ഉപദേഷ്ടാക്കന്മാർ ഇടയ്ക്ക് കയറി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് അതിന്റെ 19-ാം വാക്യത്തിൽ പറയാണ്, ക്രിസ്തു നിങ്ങളിൽ ഉരുവാകുവോളും ഞാൻ നിങ്ങളെ കുറിച്ച് പ്രസവ വേദനപ്പെടുന്നു എന്ന് പറഞ്ഞാൽ, ക്രിസ്തുവിൽ നിങ്ങൾ ആരാന്ന് നിങ്ങൾ മനസ്സിലാക്കാതെ നിങ്ങൾ ഈ മറ്റുള്ളവരിൽ ആശ്രയിക്കുന്നത് കാണുമ്പോൾ ഞാൻ പ്രസവ വേദനപ്പെടുന്നു എന്നാണ് പൗലോസ് ലീഗ പറയുന്നത്. Oh, Paul is saying that till Christ is formed in you, I am in birth pangs. I want Christ to be in you. I don't want you to depend on others. Yes, as a child you can depend on others, but when will you grow up? When will you take responsibility? This is what Christ wants. Alana Christu ningal urivaavolo nanne Christuvil ningal valarcha praapicha avagashangale kurichu bodhyamulla oru purushapraayam etti oru kunnayittu ningal ennu maarum adhe ഒരു ശിശുവായി ജനിച്ച സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ മറ്റുള്ളവരിൽ ആശ്രയിക്കണമായിരുന്നു, പക്ഷെ എന്നാൽ ഇനി വളരുക. തങ്കുപുരനെ അതുകൊണ്ടാണ് 1-ാം വാക്യത്തിൽ അവകാശി സർവത്തിനും യജമാനെങ്കിലും ശിശുവായിരിക്കുന്നിടത്തോളം ദാസനേക്കാൾ ഒട്ടും വിശേഷതയുള്ളവരല്ലെന്നാണ് 1-ാം വാക്യം. That is why in verse 1, Galatians chapter 4 and verse 1, the Bible says that heir, as long as he is a child, he is no better than a servant. That is why when you are a child, now I say, the heir, as long as he is a child, does not differ from a slave, though he is a master of all. വാസ്തവത്തിൽ ഈ ആള് ആ കുടുംബത്തിന്റെ മുഴുവൻ യജമാനാണ്. അവിടുത്തെ മുഴുവൻ ഇങ്ങേർക്ക് നേരിട്ട് എടുക്കാവുന്നുള്ളൂ. ഇപ്പോൾ ചിലർ ഇടയ്ക്ക് കയറുന്ന അങ്ങനൊന്നും നിനക്ക് പറ്റത്തില്ല, അങ്ങനൊന്നും പറ്റത്തില്ല, ഞങ്ങൾ പറഞ്ഞുതരാമെന്ന് പറഞ്ഞ് ഇവനെ പുറത്തിട്ട് അടച്ചു കളഞ്ഞിരിക്കുകയാണ് ശിഷ്യനെ. The truth is, he is the master of all. But some have come in between and say, no, you are actually not the master. We will take from and give it to you. And they have pushed them out. This is what is happening in the truth. And instead of the boldness coming to the church, members, the new creation, are going weaker and weaker and weaker. വാസ്തവത്തിൽ പുതുതായി സൃഷ്ടിക്കപ്പെട്ട വ്യക്തികളുടെ ഇടയിൽ ഇതാണ് സംഭവിക്കുന്നത്. അവർ ഓരോ ദിവസവും ശക്തിയായി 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 വരേണ്ടതിന് പകരം ഇങ്ങനത്തെ ഓരോന്ന് കേട്ട് കേട്ട് ഉള്ള ശക്തികളെ പോയി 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 ബലഹീനരായി ഭയത്തിൽ നിറയുക വിശ്വാസികൾ. They are running from one place to another place seeking for something when the real gem, the treasure, Christ is in them. അവരിൽ സ്വർഗത്തിന്റെ മുഴുവൻ നിധിയും ക്രിസ്തു അവരിൽ ഇരുന്നിട്ടും അവർ വേറെന്തോ അന്വേഷിച്ച് അകത്തുള്ള നിധി കാണാതെ അവരുടെയും ഇവരുടെയും അവിടെ ഇവിടെ ആ ഉപദേശത്തിന്റെ ഉപദേശത്തിന്റെ ആ പ്രവചനത്തിന്റെ ഈ പ്രവചനത്തിന്റെ പുറകെ അവിടെ ആണോ ഇവിടെ ആണോ വിടുതലം നോക്കി നടക്കുകയാണ്. And so fear is in them. No peace inside of them. Boldness is not there. And when a challenge comes, they are shaken and say, oh, I don't trust God. പേര് വിശ്വാസി എന്നാണെങ്കിലും ഭയം കൊണ്ടാണ് നിറഞ്ഞിരിക്കുന്നത്. ഇത് വേണ്ടാത്തത് കേൾക്കുന്തോറും ഭയത്തിൽ നിറയുകയാണ്. അവർക്ക് ദൈവത്തിൽ ആശ്രയിക്കാൻ പറ്റുന്നില്ല. ഒടുവിൽ അവർ ദൈവത്തെ തന്നെ കുറ്റം പറയുന്നവരായിട്ട് മാറുകയാണ്.